ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ദാസ് ഫേമസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് യുവത്വം നിലനിൽക്കുന്ന ഒരു റോയൽ ജെല്ലിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അത് നിങ്ങളുടെ വീടുകളിലും ഒന്നോ രണ്ടോ തേനീച്ചക്കൂടൊക്കെ വച്ചിരുന്നാൽ അതിൽ നിന്നും അത്യാവശ്യം വേണ്ട റോയൽ ജെല്ലി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൻ്റെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, താങ്ക് യു. റോയൽ ജെല്ലി എന്ന് പറയുന്നത് കുഞ്ഞ് തേനീച്ചയുടെ തലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ദ്രാവകമാണ്. റോയൽ ജെല്ലി മത്സരങ്ങൾക്ക് പങ്കെടുക്കുന്നതിന് മുമ്പായിട്ട് മത്സരാർത്ഥികൾ വരെ കഴിക്കുന്ന ഒരു സാധനമാണ്. അത്രയ്ക്ക് എനർജി ലഭിക്കുന്ന ഒരു പദാർത്ഥമാണ് ഈ റോയൽ ജെല്ലി. റാണികൾ 2 തരം മുട്ടകൾ ഇടുന്നു. അതിൽ ഒരു വിഭാഗം ആണീച്ചകളായും ഒരു വിഭാഗം പെണ്ണീച്ചകളുമായി മാറുന്നു. ക്യൂൻ എഗ് ലൈൻ ചെയ്ത് 21 ദിവസമാകുമ്പോഴാണ് മുട്ട വിരിയുന്നത്. ആദ്യത്തെ 3 ദിവസം മുട്ടയായിട്ട് തന്നെ ഇത് കോമ്പിൽ ഇരിക്കുന്നു. അതിനുശേഷം 3 ദിവസം ഇവ ലാർവയായിട്ട് ഇരിക്കുന്നു. ഈ ലാർവയായിരിക്കുന്ന അവസരത്തിൽ എല്ലാ ലാർവകൾക്കും ഇവർ റോയൽ ജെല്ലി കൊടുക്കുന്നുണ്ട്. തുടർന്ന് വരുന്ന സമയങ്ങളിൽ പൂമ്പൊടിയും തേനും കൂടി കൂട്ടിക്കുഴച്ച് ഈ ലാർവയ്ക്ക് ഇവർ ആഹാരം കൊടുത്ത് ഇവ സീൽ ചെയ്ത് വയ്ക്കും. 21 ദിവസമാകുമ്പോൾ ഈ കുഞ്ഞീച്ചകൾ വിരിഞ്ഞ് പുറത്ത് വന്ന് അന്ന് മുതൽ തന്നെ അവരുടെ ജോലികൾ ആരംഭിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ആദ്യത്തെ 3 ദിവസം എഗ്ഗായിരിക്കും, അതിന് ശേഷമുള്ള 3 ദിവസം ലാർവയായിരിക്കും. ഇവർ ക്യൂൻ സെല്ല്, അതായത് ക്യൂൻ ഉണ്ടാക്കുവാൻ വേണ്ടി ഇവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ക്യൂൻ ഇല്ലാത്ത കൂട്ടിൽ ഇവർ ക്യൂൻ സെല്ല് കെട്ടും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ക്യൂൻ സെല്ലിൽ ഇവർ മൊത്തത്തിൽ ഇവർ ഈ റോയൽ ജെല്ലി കൊടുക്കുന്നുണ്ട്. അങ്ങനെ റോയൽ ജെല്ലി കഴിച്ചു വരുന്ന ലാർവ ക്യൂനായിട്ട് മാറും. അതായത് ആ സെല്ലുകൾ നല്ല വലിപ്പമുണ്ടായിരിക്കും, നമ്മൾ ഈ കാണുന്നത് പോലെ നല്ല വലിപ്പമുണ്ടായിരിക്കും. അത് ഈ കോമ്പുകളുടെ അടിഭാഗങ്ങളിലും ആണ് കൂടുതലായിട്ട് കെട്ടുന്നത്. ചില സമയങ്ങളിൽ അത് സൈഡിലും കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ റോയൽ ജെല്ലി കളക്ട് ചെയ്ത് നമ്മൾ കഴിച്ചാലും നമുക്ക് നിത്യ യൗവനവും ദീർഘായുസ്സും ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. നിസ്സാരം ഒരു ലാർവ കഴിച്ച് ഒരു ക്യൂനായി മാറുന്നുണ്ടെങ്കിൽ നമുക്കും അത് നല്ല ഗുണം ചെയ്യുക തന്നെ ചെയ്യും. റോയൽ ജെല്ലി ഉൽപ്പാദനത്തിന് മാത്രം തേനീച്ച വളർത്തുന്നവരുമുണ്ട്. തമിഴ്നാട് ഒരു ഡോക്ടർ അങ്ങനെ ചെയ്യുന്നതായിട്ട് അറിവുണ്ട്. തേനീച്ചകളിൽ സാധാരണ ഭക്ഷണം കഴിച്ച് വരുന്ന ഈ ലാർവ, അതായത് വർക്കർ ബീസിൻ്റെ ആയുസ് വെറും 3 മാസമാണ്. എന്നാൽ ഈ റോയൽ ജെല്ലി കഴിച്ച് വരുന്ന ക്യൂൻ ആയി മാറുന്ന ക്യൂനിൻ്റെ ആയുസ് 3 മുതൽ 5 വർഷം വരെയാണ്. ഒരു തേനീച്ചക്കൂട്ടിലെ കംപ്ലീറ്റ് എഗ് ലൈൻ ചെയ്യുന്നതും, അതായത് മുട്ട ഇടുന്നതും ഈ റാണിയാണ്. അപ്പോൾ അതിനുള്ള ആരോഗ്യവും അതിനുള്ള തേജസ്സും ഉണ്ടാകുന്നു, ദീർഘായുസ്സും ഉണ്ടാകുന്നു ഈ റോയൽ ജെല്ലി കഴിച്ച് വരുന്ന സന്ദർഭത്തിൽ. നമ്മുടെ നാട്ടും പ്രദേശങ്ങളിൽ കാണുന്ന എപ്പിസറാന, അതായത് ഞൊടിയൻ തേനീച്ച, ഇവ വളരെ താരതമ്യം ചെറുതാണ്. അപ്പോൾ അതിന് റോയൽ ജെല്ലിയും കുറവായിരിക്കും. എന്നാൽ എപ്പിക്സ് മെലിഫ്ര, ഇറ്റാലിയൻ തേനീച്ച, ഇവ നമ്മളെ ഇവിടെ നാട്ടിൻപുറത്ത് കാണുന്ന തേനീച്ചയേക്കാൾ ഏകദേശം 4 മടങ്ങോളം വലിപ്പമുണ്ട്. അതിൻ്റെ കോമ്പ്, അതിൻ്റെ സെല്ല്, അതിൻ്റെ ക്യൂന്, ഇവയെല്ലാം വലിപ്പമുണ്ട്. അപ്പോൾ അവയിൽ നിന്നും കൂടുതൽ റോയൽ ജെല്ലി നമുക്ക് കിട്ടുവാൻ ചാൻസ് ഉണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇവർ ഈ റോയൽ ജെല്ലിയെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് അധികമായിട്ട് ആരും ഉൽപ്പാദിപ്പിക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ 1-2 തേനീച്ച കൂടുണ്ടെങ്കിൽ അവയിൽ നിന്നും നമുക്ക് കൂട് ഡിവിഷൻ ചെയ്യുന്ന സമയത്ത് ക്യൂനില്ലാത്ത കൂട്ടിൽ കെട്ടുന്ന ക്യൂൻ സെല്ലിൽ നിന്നും നമുക്കും റോയൽ ജെല്ലി ലഭിക്കും. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. റോയൽ ജെല്ലിയെക്കുറിച്ചുള്ള എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്കും ദീർഘായുസ്സും നിത്യ യൗവനവും നേർന്നുകൊണ്ട് നിങ്ങളുടെ വീടുകളിലും 1-2 തേനീച്ചക്കൂട് വച്ച് നിങ്ങളും ഇത് കഴിക്കണം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്നും വിടവാങ്ങട്ടെ. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഓക്കെ, താങ്ക് യു വെരി മച്ച്.